വിനു, നീ ഒന്ന് ക്ഷമിക്കേ. എന്ത് ക്ഷമിക്കണമെന്നാ മമ്മി പറയുന്നത്? ക്ഷമിക്കൊരതിരില്ലേ? അവൾ അവന്റെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്ത്, അവൾ എന്നെ മാനേഴ്സ് പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. അവളുടെ സ്വഭാവം നിനക്കറിയില്ലേ, അവക്ക് കുറച്ച് വാശി എടുത്തിയാട്ടും കൂടെ കാണുന്നേ ഉള്ളൂ, പിന്നെ എല്ലാവരും സോഷ്യലായിട്ട് പെരുമാറും. അല്ലാതെ നീ പറയുന്ന പോലെ അവൾ കൊച്ചുകുട്ടിയൊന്നുമല്ലോ. എന്താ, അവൾ ജീവിക്കുന്നത് അമേരിക്കയിലോ പാരീസിലാണോ? മമ്മിയും ഡാഡിയും കൂടി അവളെ ചീത്തയാക്കുന്നത്. നിമ്മി വരട്ടെ, ഞാൻ ചോദിക്കാം. എന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണ് ഞാൻ പറയുന്ന അനുസരിക്കണം, അല്ലാതെ അവളുടെ വാശിക്ക് എടുത്തിയാട്ടത്തിനൊക്കെ താന്തുള്ളാൻ എന്നെ കിട്ടില്ല. നിങ്ങൾക്ക് ഏത് സ്ഥലം വേണമെങ്കിലും ഞാൻ കൊണ്ട് കാണിച്ചു തരാം. ഇങ്ങനെയൊന്നും പെരുമാറരുത്, നിങ്ങളൊക്കെ വിദ്യാർത്ഥികളാണ്, ഒന്നുമില്ലേ, ഞാൻ വയസ്സിന് മൂത്തതല്ലേ. എന്ത് പറ്റി യോസഫേട്ടാ? രായു, രായു പോലെ കാര്യം എന്താന്ന് പറ പോയടാ മോനെ. എല്ലാം പോയി, എന്റെ ലൈസൻസ് കട്ട് ചെയ്തു, എന്നെ പിരിച്ചു വിട്ടു. എന്താ കാര്യം? ഞാൻ എപ്പോഴും ഫുൾ തണ്ണിയാണെന്ന് ടൂറിസ്റ്റുകൾ കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നു. ഞാൻ 24 മണിക്കൂറും തണ്ണിയാണെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ജോസഫ് ഏട്ടൻ തണ്ണി എടുക്കുന്ന ആരാ പറഞ്ഞത്? ആ പരട്ട ടൂറിസം ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് അതോറിറ്റിക്കാര്. അതിനെന്തിനാ കരയുന്നത്? ഈ ഓതറൈസ്ഡ് ജോസഫിനെ അൺഓതറൈസ്ഡ് ആക്കിയില്ലേ. ജോസഫ് ഏട്ടൻ ഫീലിംഗ്സ് എനിക്ക് മനസ്സിലായി. നമുക്കൊരു കാര്യം ചെയ്യാം, ജോസഫ് ഏട്ടൻ എന്റെ കൂടെ കുടിക്കും, നമുക്കൊരു അൺഓതറൈസ്ഡ് യൂണിയൻ ഉണ്ടാക്കാം. മോനെ, ഞാൻ നിന്നോട് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, നീ എന്നോട് ക്ഷമിക്കണം. അതൊന്നും സാരമില്ല, നമുക്ക് ജീവിച്ച പോലെ. പക്ഷെ ഒരു കാര്യം, എന്റെ കൂടെ വരുമ്പം എപ്പോഴും ഇങ്ങനെ തണ്ണി അടിച്ചാൽ ശരിയായി. അയ്യോ, തണ്ണി അടിച്ചില്ലെങ്കിലേ എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റുകയല്ല, കൈയും കാലും വിറയ്ക്കും, ഫീലിംഗ്സും വരും. അതൊക്കെ ജോസഫേട്ടന്റെ തോന്നല. ജോസഫേട്ടന്റെ ഫീലിങ്സ് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നീയെങ്കിലും എന്റെ ഫീലിങ്സ് മനസ്സിലാക്കിയല്ലോടാ മോനെ. ഒരു 200 മില്ലി ഞാൻ മിണ്ടിപ്പോരുന്ന മില്ലിയുടെ കാര്യം പോ. എന്നാ നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന? 31st പോണെന്ന് അങ്കിള് പറഞ്ഞിരിക്കുന്നത്. എന്താ? ഒന്നുമില്ല, ചോദിച്ചെന്നേ ഉള്ളൂ. നാട്ടിൽ പോയ പിന്നെ എന്നാ തിരിച്ചു വരിക? ഒരു നിശ്ചയമില്ല. ആരാണത്? ബംഗ്ലാവിൽ താമസിക്കുന്ന. മൈന പറഞ്ഞു. ഒരു ഫോട്ടോ എടുത്തോട്ടെ, കോപ്പി 1 മണിക്കൂറിനകം തരാം, 10 രൂപയേ ഉള്ളൂ. ശരി, എടുത്തോളൂ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, രാജു രാജു നിന്നോളൂ. വേണ്ട, നിന്നോളൂന്നേ, കാണാലോ. ഒന്ന് ചുമ്മാ നിക്കുന്ന. കുറച്ചുകൂടെ അടുത്ത് നിക്കുന്ന. എടുക്കല്ലേ ഈ സഞ്ജി? വേണ്ട. ആ റെഡി. യെസ് റെഡി. നീ എന്താ ഒന്നും മിണ്ടാത്തത്? നീ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണോ നിന്റെ ഭാവം? ആ ഗൈഡും നീയുമായിട്ട് എന്താ ബന്ധം? അവന്റെ മുമ്പിൽ വെച്ച് വിനോദിനെ ഇൻസൾട്ട് ചെയ്യ? വിനോദ് നിന്റെ ആരാണെന്നാ വിചാരം? നാളെ നിന്നെ വിവാഹം കഴിക്കാനുള്ളവനാ? ഒരു ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാനുള്ളവരാ? ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഏ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നാളെ മുതൽ ആ ഗൈഡുമായിട്ടുള്ള നിന്റെ ഈ സൈറ്റ് സീയിങ് ഒക്കെ നിർത്തിയേക്കണം. ഇനിയും നിന്റെ ഇഷ്ടത്തിന് നടക്കാനാണ് ഭാവമെങ്കിൽ നിമ്മി. എന്നെ ഞാൻ തന്നെ കുറ്റം പറഞ്ഞാ മതിയല്ലോ. അച്ഛനും അമ്മയില്ലാത്ത കുട്ടിയാന്ന് വിചാരിച്ച് നിന്റെ താളത്തിനൊക്കെ തുള്ളി നിന്നെ വഷളാക്കിയത് ഞാനാണ്. പൊയ്ക്കോളൂ. മോൾ ഇപ്പോഴും കൊച്ചുകുട്ടിയാണെന്നാണ് വിചാരം. മോളെ നന്മയ്ക്ക് വേണ്ടിയല്ലേ ആന്റി മോളെ വഴക്ക് പറഞ്ഞത്? ഞാൻ രാജുവിന്റെ കൂടെ സൈറ്റ് സീയിങ്ങിന് പോയതിനാണ് ആന്റി മിനോട്ടിന് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഐ ലൈക് ഹിസ് ഇന്നസെൻസ്, അത്രേ ഉള്ളൂ. അതിന് വിനുവേട്ടൻ
അതിന് മോൾ എന്തിനാ വിഷമിക്കുന്നത്? അങ്കിളിന് മോളെ മനസ്സിലാവും. അതുപോലെ അല്ലല്ലോ എല്ലാരും. ഈ ആണുങ്ങളെ കുറിച്ച് ഈത്ത സ്വഭാവമുണ്ട്, ഞാൻ ഉൾപ്പെടെ. അവരിഷ്ടപ്പെടുന്ന പെണ്ണിനെ വേറെ ആരെങ്കിലും നോക്കിയാ അവർക്ക് സഹിക്കാൻ പറ്റില്ല. ആ ചീത്ത സ്വഭാവം വിനോദിനുണ്ടെന്ന് മോള് കരുതിയാ മതി. ബി സ്പോട്ടി മൈ ചൈൽഡ്, വാ വല്ലതും കഴിക്കാം. എനിക്കൊന്നും വേണ്ട. നീ വന്നിട്ടേ ഭക്ഷണം കഴിക്കൂ എന്നും പറഞ്ഞ ഒരാളവിടെ കാത്തിരിപ്പുണ്ട്, എന്റെ ഭാര്യ, അതായത് നിന്റെ ആന്റി. വാ. ജിമ്മി, രാജു ഇരിക്കാരമ്മ. ഇരിക്കാരു. കൂപിടു. എന്നാ വിഷയം? ഉങ്ങളെ അയ്യാ കൂപിട്ടോ സൊന്നാറ്. എതുക്ക്? തെരിയില്ല. നീ പേടിക്കണ്ട, വെറുതെ വിളിപ്പിച്ചോ, വേഗം വരാം. സാർ, എന്തിനാ എന്നെ വിളിപ്പിച്ചത്? നീ ഇന്നലെ വിശ്വനാഥമേനോന്റെ വീട്ടിൽ പോയിരുന്നോ? പോവാ. എന്തിനാ പോയത്? മേനോ സാറുമായി കീരിക്കാട് എസ്റ്റേറ്റിന്റെ കാര്യം പറയാനാ പോയത്. എപ്പോഴാ പോയത്? ഇന്നലെ രാത്രി. തിരിച്ചു പോരുമ്പോ അവിടുന്ന് വല്ലതും എടുത്തോ? ഇല്ല. പിന്നെ നീ അവിടുന്ന് മോഷ്ടിച്ച സ്വർണമാലയും മളയും എന്ത് ചെയ്തു? മാലയും മളയും ഞാൻ മോഷ്ടിച്ചെന്നോ? നീ കൂടുതൽ അഭ്യാസം ഒന്നും കാണിക്കാതെ അതെവിടെ ഉണ്ടെന്ന് പറഞ്ഞേക്ക്. എന്നാ നിനക്ക് തടി കേടാക്കാതെ ഇവിടുന്ന് പോവാ? ഞാൻ എടുത്തിട്ടില്ല സാർ. നീ എടുത്തില്ലേ? ഞാൻ എടുത്തില്ലെന്ന് പറയില്ല സാർ. നീ എടുത്തില്ലല്ലോ. പറയടാ, എവിടെ കൊണ്ടുപോയി വിറ്റു? സാർ എന്തായി പറയുന്നത്? എടുത്തല്ലേ വിൽക്കാൻ പറ്റൂ? ഞാൻ എടുത്തിട്ടില്ല സാർ. സത്യം പറയുന്നില്ല സാർ. ഞാൻ സത്യമാണ് പറയുന്നത്, ഞാൻ എടുത്തിട്ടില്ല. ജീവിക്കാൻ വേണ്ടി ഞാൻ പലതും ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇന്നുവരെ ഞാൻ മോഷിച്ചിട്ടില്ല. ഇനി സാറിനെ തല്ലിക്കൊന്നാലും ഞാൻ സത്യം പറയുന്നത്, ഞാൻ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല. കോൺസ്റ്റബിൾ സാർ, ഇന്നാളെ ലോക്കപ്പ് പോട. ഇവൻ പെട്ടെന്നൊന്നും നേരി വരുന്ന കൂട്ടത്തിലല്ല സാർ, പഠിച്ച കള്ളനാണ്. വിനേട്ടാ, അങ്കിൾ എവിടെ? ഡാഡി എസ്റ്റേറ്റിൽ പോയിട്ട് വന്നിട്ടില്ല. ആന്റിയോ? മുറിയിലുണ്ട്. നിൽക്ക്. എന്താ കാര്യം? ആന്റിയുടെ ഓർണമെന്റ്സ് കളവ് പോയോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആരാ എടുത്തത്? ആ രാജു. രാജു എടുക്കുന്ന വിനോട്ടം കണ്ടോ? ഇന്നലെ അവനല്ലാതെ വേറെ ആരും ഇവിടെ വന്നിട്ടില്ല. എന്ന് വെച്ച് രാജു എടുക്കണമെന്നുണ്ടോ? ഇവിടുത്തെ ഗൈഡുകളൊക്കെ കളമാരാ. അവനെയൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റിയപ്പോഴേ എനിക്കറിയാം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. രാജു മോഷ്ടിക്കില്ല. അവന്റെ കാര്യത്തിൽ നിനക്ക് എത്ര ഉറപ്പ്? ആ, എനിക്ക് ഉറപ്പാ. പോളേ. ആന്റി, ആന്റിയും കൂടി കൂട്ടു നിന്നിട്ടാണോ ആ പാവൻ രാജുവിനെ പോലീസിൽ പിടിപ്പിച്ചത്? എന്തിന്? ആന്റിയുടെ ഓർണമെന്റ്സ് മോഷ്ടിച്ചതിന്റെ പേരിൽ എന്റെ മാലയും വളയും കാണുന്നില്ല എന്നുള്ളത് സത്യമാണ്. അത് രാജുവാ എടുത്തതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാനാണ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്. ഓർണമെന്റ്സ് ഇവിടെ എവിടെയെങ്കിലും കാണും. വല്ലയിടത്തും വെച്ച് മറന്നിട്ട് പാവപ്പെട്ട ഒരുത്തിന്റെ പേരിൽ മോഷണ കുറ്റം ചുമത്തുന്നത് ശരിയല്ല. അവൾക്കാണല്ലോ അവനെ പോലീസിൽ പിടിപ്പിച്ചത് വലിയ വിഷമം. നീ വെറുതെ ബഹളം വെക്കണ്ട. നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല.